ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ ദൈവവചനത്തിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ കൂട്ടത്തിലുള്ളതാണ് അപ്പോസ്തലന്മാരെ കർത്താവ് തിരഞ്ഞെടുക്കുന്നു എന്നുള്ള ഭാഗം. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം, മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം, അതുപോലെ അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 13-ാം വാക്യത്തിൽ അവരുടെ അപ്പോസ്തലന്മാരാരായിരുന്നു, ആരൊക്കെയായിരുന്നു എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഈ 4 ഭാഗങ്ങളിലും നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ കർത്താവ് പറഞ്ഞതാ, ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി അവരെ കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. തൻ്റെ ശിഷ്യന്മാരോട് കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. ആകെ കൊയ്ത്തിൻ്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പിൻ എന്ന് പറഞ്ഞ് ഇതിന് ശേഷമാണ് അനന്തരം 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കാനും സകലവിധ വ്യാധിയും പൊറപ്പിക്കാനും അവർക്ക് അധികാരം കൊടുത്തു. മർക്കോസിൽ നമ്മൾ വായിക്കുന്നത് അവനോടുകൂടെ ഇരിപ്പാനും എന്നുള്ളത് ദൈവദാസൻ അത് എംഫസൈസ് ചെയ്ത് പറഞ്ഞല്ലോ. അത് കർത്താവിൻ്റെ ആഗ്രഹം അവര് കർത്താവിനോട് കൂടെ ഇരിക്കണം എന്നുള്ളതായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന ഈ പേരുകളെല്ലാം നമുക്ക് വളരെ പരിചയമുള്ള പേരുകളാണ് എന്ന് നമുക്ക് കാണാം. അത് അവിടെ പറഞ്ഞേക്കുന്നത് 1 പത്രോസ് ആരായിരുന്നെന്നും എന്തായിരുന്നെന്നും എന്തായി തീർന്നു എന്നുള്ളതും പ്രത്യേകിച്ച് ഇവിടെ വിവരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ശീമോൻ എന്നു പേരുള്ള വ്യക്തിയെ പത്രോസ് എന്ന് കർത്താവ് നാമകരണം ചെയ്യുകയും അവനെ പല കാര്യങ്ങൾക്കും ഒരു സ്പിയർ ഹെഡ് പോലെ, ഒരു കുന്തമന പോലെ സുവിശേഷീകരണത്തിൽ 1-ാം നൂറ്റാണ്ടിൽ യഹൂദന്മാരുടെ ഇടയിലും സത്യം പറഞ്ഞ ജാതികളുടെ ഇടയിലും പ്രസംഗിച്ച് തുടങ്ങുന്നത് പത്രോസ്ലിയ തന്നെയാണ്. കൊർന്നലിയസിൻ്റെ ഭവനത്തിൽ നിന്ന് ദൈവദാസനെ ഓർപ്പിച്ചല്ലോ. അവൻ്റെ സഹോദരൻ അന്ത്രയോസിനെ കുറിച്ചും യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ അന്ത്രയോസാണ് ആദ്യം കർത്താവിനെ കണ്ടെത്തുന്നത് എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയും. സബദിയുടെ മകൻ യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ. അപ്പോൾ യാക്കോബിനെയും യോഹന്നാനെയും അവർ പത്രോസ്ലിയായ ലൂക്കോസിന് സുവിശേഷം 5-ാം അധ്യായത്തിൽ മീൻകൂട്ടം അല്ലെങ്കിൽ വലിയ മീൻപിടുത്തത്തിൻ്റെ ആ സീനിൽ വെച്ച് മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് തനിക്ക് വാഗ്ദത്തം നൽകി അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അടുത്തുള്ള പടകിൽ ഇരുന്ന് വല നന്നാക്കുകയായിരുന്നു. എന്നാൽ ഞാൻ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ തൻ അപ്പനെയും പടകിനെയും വലയെല്ലാം വിട്ട് കർത്താവിനെ അനുഗമിച്ചു എന്ന് നമുക്ക് ഈ സബദി മക്കളെക്കുറിച്ച് കാണാൻ കഴിയും. ഇടിമക്കൾ എന്നാണ് അവർക്ക് കർത്താവ് പേരിട്ടത്. ആ പേര് അവിടെ എഴുതിയിട്ടുണ്ട്, അത് കാണാതെ നോക്കാതെ വായിക്കാൻ എനിക്കറിയത്തില്ല, അവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരാണ് ശമര്യക്കാർ കർത്താവിൻ്റെ യാത്രയിൽ കർത്താവിനെ കൈക്കൊള്ളാതിരുന്നപ്പോൾ, അവൻ എറുസലേമിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി കർത്താവിനെ കൈക്കൊള്ളാതിരുന്നപ്പോൾ ലൂക്കോസിന് ശേഷം 9-ാം അധ്യായത്തിൽ ഏലിയാവ് ഇറക്കിയതുപോലെ തീ ഇറക്കാനായിട്ട് നിന്ന പാർട്ടികളായിരുന്നു ഇവർ എന്നും, അതിൽ ഒരാൾ തന്നെ തന്നെ പരിചയപ്പെടുത്തിയത് യേശു താൻ യേശു സ്നേഹിച്ച ശിഷ്യൻ, യേശുവിനെ സ്നേഹിച്ച എന്നല്ല പറയുന്നത്, യേശു സ്നേഹിച്ച ശിഷ്യൻ. അപ്പോൾ നമ്മൾ വിചാരിക്കും യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറയുന്ന ഒരാളെ കാണത്തുള്ളൂ, അങ്ങനെയൊന്നുമല്ല. യേശു സ്നേഹിച്ച ശിഷ്യന് നമുക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളെ തന്നെ വിശേഷിപ്പിക്കാവുന്നേ ഉള്ളൂ. യേശു സ്നേഹിക്കുന്ന ഒരു ശിഷ്യനാണ് ഞാൻ, യേശു സ്നേഹിക്കുന്ന ഒരു ശിഷ്യനാണ് ഞാൻ. അതുകൊണ്ട് അദ്ദേഹം ആ ടൈറ്റിൽ എടുത്തത് കൊണ്ട് വേറെ ആരെയും യേശു സ്നേഹിച്ചില്ല, അതുകൊണ്ട് ആ സ്ഥാനം പോയല്ലോ, അതിനെയും യോഹന്നാൻ കൊണ്ടുപോയല്ലോ എന്നൊന്നും ആരും ഭാരപ്പെടേണ്ട. യോഹന്നാൻ പരിചയപ്പെടുത്തി ആ ടൈറ്റിൽ വെച്ച് നമുക്കൊക്കെ നമ്മളെ തന്നെ പരിചയപ്പെടുത്താവുന്നതേ ഉള്ളൂ. കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ മേലില്ല എങ്കിൽ, കർത്താവ് നമ്മളെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ, മുന്നറിഞ്ഞില്ല, മുൻകണ്ടില്ലായിരുന്നെങ്കിൽ, മുന്നിയമിച്ചില്ലായിരുന്നെങ്കിൽ, ദൈവീകമായ പദ്ധതിയിൽ നമ്മൾ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ സ്ഥാനത്തേക്ക് വരാനായിട്ട് ഇടയായിട്ട് തീരത്തില്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. അപ്പം യോഹന്നാൻ, ഫിലിപ്പോസിനെ നമുക്കറിയാം. ഫിലിപ്പോസ് നമ്മൾ ഇതിന് മുന്നേ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കണക്ക് കൂട്ടുന്നതിലൊക്കെ വളരെ എളുപ്പക്കാരനായിരുന്നു, ഒരു കാൽക്കുലേറ്റർ, മൂവിങ് കാൽക്കുലേറ്റർ, ഒരു ജീവിച്ചിരിക്കുന്ന കാൽക്കുലേറ്റർ ആയിരുന്നു. പുരുഷാരത്തെ കണ്ട് നിമിഷ നേരത്തിനുള്ളിൽ കണക്ക് കൂട്ടി 200 പണത്തിന് ഉള്ള അപ്പം മതിയാകയില്ല എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും, മാത്രമല്ല ചില നിർണായകമായ ചോദ്യങ്ങൾ കർത്താവിനോട് ചോദിച്ച് വഴിയും സത്യവും ജീവനും എന്നൊക്കെ കർത്താവ് ഉത്തരം പറയുന്നതൊക്കെ ഈ എനിക്ക് തോന്നുന്നു അത് തോമസാ ചോദിക്കുന്നത് എനിക്ക് തോന്നുന്നു, ഫിലിപ്പോസ്. ഒരു മിനിറ്റ്, 14-ാം അധ്യായത്തെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അങ്ങനെ നിർണായകമായ ചില ചോദ്യങ്ങൾക്ക് അതുപോലെ കർത്താവ് പറയുന്നു,
കോതമ്പോണി നിലത്ത് വീണ് ചത്തില്ല എങ്കിൽ തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ ഫലം കായ്ക്കും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട് അതിൻ്റെ 14-ാം അധ്യായത്തിൽ. അവൻ തോമസ് അവനോട് വഴിയും സത്യവും ജീവനും എന്ന് ചോദിച്ചു. ഫിലിപ്പോസ് ആണ് അടുത്ത ചോദ്യം, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്നുള്ള ചോദ്യം ചോദിക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള നിർണായകമായ ചില കർത്താവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇവരുടെയൊക്കെ സംശയത്തിൻ്റെ സംശയം ചോദ്യത്തിന് ശേഷമാണ് വന്നത് എന്നുള്ളത് നമുക്കറിയാം. യോഹന്നാൻ, ഫിലിപ്പോസ്, ബർത്തലോമായി എന്ന് നമുക്കറിയാം നഥനയേലിനെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്നും, ആ നഥനയേൽ കർത്താവ് നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് വളരെ സ്ക്രിപ്ചറലായിട്ട് ചോദിച്ച ചോദ്യം നമുക്ക് ഓർമ്മയുണ്ട്. അൽഫായുടെ മകൻ യാക്കോബ്, അപ്പോൾ നേരത്തെ പറഞ്ഞ സബദിയുടെ മകൻ യാക്കോബ് അല്ലാതെ വേറൊരു യാക്കോബ് ഉണ്ടായിരുന്നു, അൽഫായുടെ മകൻ യാക്കോബ്. തദ്ദായി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നാല് ഇടത്തും അപ്പോസ്തലന്മാരുടെ പേരുകൾ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് യൂദാസ് ഇസ്കരിയോത്തോ അല്ലാത്ത യൂദ എന്ന് നമ്മൾ വായിക്കുന്ന അതേ വ്യക്തിയാണ് ഈ പറയുന്ന തദ്ദായി എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. മറ്റുള്ള നേരത്തെ പറഞ്ഞ ലിസ്റ്റ് ഓഫ് അപ്പോസ്റ്റൽസുമായിട്ട് നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാം ശീമോൻ, എരിവുകാരനായ ശീമോൻ എന്നും വിളിക്കുന്നുണ്ട്. കാരണം എരിവുകാരെന്ന് പറയുന്നത് അന്നത്തെ ജൂയിഷ് സെക്റ്റിലുണ്ടായിരുന്ന വളരെ തീവ്രവാദികളായിട്ടുള്ള ആൾക്കാരായിരുന്നു. ഈ റോമൻ ഭരണകൂടത്തെയൊക്കെ ആയുധമെടുത്തും അതിനെ നേരിടണം, അങ്ങനെയുള്ളവരെ കണ്ടാൽ അവിടെ വെച്ച് കൊന്നുകളയണമെന്നൊക്കെ വിചാരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു. എന്നാൽ ഈ ശീമോൻ, എരിവുകാരനായ ശീമോൻ, യേശുവിനെ കാണിച്ചു കൊടുത്ത ഇസ്കരിയോത്ത് അല്ലാത്ത യൂദ. അപ്പം നമുക്കറിയാം ഈ യൂദ ആണ് ഈ ഇസ്കരിയോത്തോ എന്ന് പറഞ്ഞാൽ കെരിയോത്ത് എന്ന് പറഞ്ഞ് യഹൂദയിലുള്ള സ്ഥലത്തു നിന്ന് വരുന്ന വ്യക്തിയായിരുന്നു. ഗലീലക്കാരനല്ലാത്ത ആകെ ഒരു വ്യക്തി ഈ ഇസ്കരിയോത്ത യൂദയാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായതുകൊണ്ട് ഇതിൽ നിന്നും കൂടുതൽ എംഫസൈസ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നോക്കിയാട്ടെ, കർത്താവ് വേലക്കാരെ തെരഞ്ഞെടുക്കത്തപ്പം ഉള്ള മാനദണ്ഡങ്ങളൊക്കെ എന്തായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പം, പൂർണ്ണതയുള്ളവർ, തികവുള്ളവർ, അപ്പോസ്തോലഷിപ്പ്. ഇപ്പം നമ്മൾ ഇന്നത്തെ കാലത്ത് പത്രോസ്ലിഹായുടെ നമ്മൾ ഈ ഇവിടെ വായിക്കുന്ന സുവിശേഷങ്ങളിൽ വായിക്കുന്ന നിലയിലുള്ള പത്രോസ്ലിഹായെ പോലെ ഉള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് അപ്പോസ്തല എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കത്തേ ഇല്ല. കാരണം ഇങ്ങനെയുള്ള വാക്ക് മാറുന്നവന്മാർ, പേടിച്ചു തൂറികളെ ഒന്നും അപ്പോസ്തലന്മാരായിട്ട് വെക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ അപ്പോസ്തലത്വത്തിൻ്റെ അടയാളം എന്താണെന്നൊക്കെ ചോദിച്ച് നമ്മൾ അവരെ ഒന്നും അപ്പോസ്തലന്മാരായിട്ട് തിരഞ്ഞെടുക്കുകയല്ല. എന്നാൽ കർത്താവ് അവരെ തിരഞ്ഞെടുത്തു. നമുക്കറിയാം ഇന്നലെ വേലക്കാരോ ചുരുക്കം എന്ന് പറഞ്ഞിട്ട് ഈ അപ്പാരൻ്റായിട്ട് നമ്മളൊരു ഭൂരിപ്ലവമായിട്ട് നമ്മൾ നോക്കുമ്പോൾ വലിയ പഠിത്തമോ വലിയ ഗുണങ്ങളോ അല്ലെങ്കിൽ വലിയ ഒരു എക്സിക്യൂട്ടീവായിട്ട് ഇരിക്കാനുള്ള പോസ്റ്റോ ഇന്നത്തെ പോലത്തെ വടിയും കിരീടവും അതുപോലെ സ്ഥാനാരോഹണ ചിഹ്നങ്ങളും സിംഹാസനവും ഒക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റിയ പാർട്ടികളെയാണോ കർത്താവ് തിരഞ്ഞെടുത്തത് നോക്കുക? അങ്ങനെയൊന്നുമല്ല. സിംഹാസനത്തിൽ പോയിട്ട് ഒരു കസേര പോലും ഇരുത്താൻ പറ്റാത്ത പാർട്ടികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ചില സാഹചര്യങ്ങളിൽ പറയാവുന്ന പോലുള്ള ഒരു കൂട്ടം ആൾക്കാരായിരുന്നു. നമ്മൾ അങ്ങനെയുള്ള വാക്കുകളൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അവർ ശ്രേഷ്ഠ അപ്പോസ്തലന്മാർ, ദൈവം തിരഞ്ഞെടുത്തവരാകുന്നതുകൊണ്ട് നമുക്കവരെ ബഹുമാനത്തോടെ തന്നെ അവരെ നമുക്ക് സംബോധന ചെയ്യാം. എന്നാലും അവരുടെ നേരത്തെയുള്ള അനുഭവം എങ്ങനെയായിരുന്നു എന്നുള്ളത്, എന്നാൽ കർത്താവ് എന്താ അവരെക്കുറിച്ച് അവരെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് നോക്കുമ്പം, അത് അവരുടെ വ്യക്തിത്വമോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും നിലയിലുള്ള ശ്രേഷ്ഠതകളോ അല്ല അവരെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. അവരെ ഒന്ന് ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ഒരു സോവറിനിറ്റിയിൽ ദൈവം അവരെ തിരഞ്ഞെടുത്തു. രണ്ടാമത് നമുക്ക് പറയാനായിട്ട് കഴിയുന്നതായിട്ടുള്ള കാര്യം, അവർ അവൈലബിൾ ആയിരുന്നു കർത്താവിന് വേണ്ടി. ഈ പോഷന്മാരെന്ന് ഒരുപക്ഷെ ലോകം വിചാരിക്കുന്ന പഠിപ്പില്ലാത്തവരും സാധാരണക്കാരുമായ മനുഷ്യർ എന്ന് ലോകം വിവക്ഷിച്ചിരുന്ന ഇവരെ കർത്താവ് തിരഞ്ഞെടുക്കാൻ അവർ അവൈലബിൾ ആയിരുന്നു. കർത്താവിൻ്റെ വിളിക്ക് അവർ വിളി കേൾക്കാൻ തക്കവണ്ണം അവർ അതിന് കർത്താവിൻ്റെ സന്നിധിയിൽ അവർ ലഭ്യമായിരുന്നു, അല്ലെങ്കിൽ അവർ അവൈലബിൾ ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. വേറൊരു കാര്യം അതാണ് ഏറ്റവും പ്രസക്തമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നുന്നത്, ഇന്ന് അവരെന്താണെന്നുള്ളതല്ല, നാളെ അവർ ക്രിസ്തുവിൽ ആരായിത്തീരും, അവർ ഏത് നിലവാരത്തിലേക്ക് ആത്മീയമായിട്ട് വളരും, എങ്ങനെ ആത്മീയ അധികാരങ്ങൾ അവർ ഉപയോഗിക്കും. അവർ ദൈവദാസൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല നിത്യതയിൽ പോലും നിലനിൽക്കുന്ന നിലയിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് അവിടെ നടത്തിയത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൻ്റെ കൂട്ടത്തിൽ ഇസ്കരിയോത്ത് യൂദായെയും കൂടെ തെരഞ്ഞെടുത്തു എന്നും അതും നമുക്കറിയാം. അത് ദൈവത്തിൻ്റെ വചനപ്രകാരവും ദൈവീ പ്രവചനപ്രകാരവും
ഒക്കെയാണ് അത് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് സ്വാഭാവികമായിട്ട് തന്നെയാണ്. നമുക്ക് ഈ ദൈവത്തിൻ്റെ സോവറിനിറ്റിയെക്കുറിച്ച് എല്ലാത്തിനും കാരണമായിട്ട് കാണിക്കുന്ന ആൾക്കാർ പലപ്പോഴും വിചാരിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോവറിനിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ദഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിട്ട് പഞ്ചപുച്ഛമടക്കി നിന്ന് അത് ദൈവത്തിൻ്റെ പരമാധികാരമാണെന്ന് പറയുമ്പോൾ മിണ്ടാതിരുന്നോണം എന്നുള്ള ഒരു അർത്ഥത്തിലൊന്നും അല്ല ദൈവത്തിൻ്റെ വചനത്തിൽ അത് പറയപ്പെട്ടേക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ അത് പറയപ്പെട്ടേക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനും കൂടെ കഴിയുന്ന കാര്യമാണ്. ഇപ്പം നമുക്കറിയാമല്ലോ ദൈവത്തിൻ്റെ സോവറിനിറ്റി സ്ഥാപിക്കാനായിട്ട് സാധാരണ ഉപയോഗിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് റോമർ കഴുന്ന ലേഖനം 9-ാം അധ്യായമാണ്. എന്നാൽ ഈ 9-ാം അധ്യായം തന്നെ നമ്മൾ ഇതിനു മുന്നേ അവിടെ പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ട്. അവിടെ ആ ദൈവം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും എന്ന് കാണിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതെന്ന് ഒരു നിഷേധാത്മകമായ സമീപനമാണ്. നീ ആരാണ് ദൈവത്തോട് ചോദിക്കാൻ എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പറയുന്നത് എന്ന് നമുക്ക് അതിൻ്റെ ഉപരിപ്ലവമായിട്ട് നമുക്ക് തോന്നാമെങ്കിലും നമ്മൾ ആ ഭാഗം മൊത്തം 9-ാം അധ്യായം മൊത്തം നമ്മൾ വായിച്ചു നോക്കുകയും അതിന് മുമ്പും പിമ്പുമുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും അങ്ങനല്ല അത് പറഞ്ഞേക്കുന്നത്. അവിടെ പറഞ്ഞേക്കുന്നത് ദൈവം തൻ്റെ സോവറിനിറ്റി ഉപയോഗിച്ചേക്കുന്നത് മനുഷ്യനെ കാരണമില്ലാതെ ശിക്ഷിക്കാനും വെറുക്കാനും തള്ളിക്കളയാനും അപകടത്തിൽപ്പെടുത്താനും അല്ല, ഒരു എക്സ്ട്രാ മൈൽ അവനെ സ്നേഹിക്കാനും അവനെ കരുതാനും ദൈവത്തിൻ്റെ സ്നേഹം അമിതമായിട്ട് വെളിപ്പെടുത്താനും കൂടെയാ അത് ദൈവം ഉപയോഗിച്ചേക്കുന്നത്. ഒരു യോഗ്യതയുമില്ലാത്ത ജാതികളെ ദൈവം തെരഞ്ഞെടുത്തതിൽ ദൈവം തൻ്റെ സോവറിനിറ്റിയാണ് ഉപയോഗിച്ചത്. അതിൽ ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ല എന്ന് ആർഗ്യൂ ചെയ്യാൻ എന്ന് കാണിക്കാൻ വേണ്ടിയാണ് പൗലോസ് ആ ഭാഗം ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ തൻ്റെ തൻപ്രമാണിത്വം അങ്ങ് വെളിപ്പെടുത്തി കളയാം, ഈ ഇവരോടൊക്കെ എന്ന് ഞാനൊരു വിചാരിക്കുന്ന പോലെയൊക്കെ അങ്ങ് ചെയ്യും, നീ ജനിക്കുന്നതിന് മുന്നേ തന്നെ നീ ചള്ളാകട്ടെ നല്ലതാകട്ടെ എന്നൊക്കെ അങ്ങ് തീരുമാനിക്കുമെന്ന് നമുക്ക് കൺവേ ചെയ്യാൻ വേണ്ടി അല്ലത് ആ വചനം പറയപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് ഒത്തിരി പേര് ആ നിലയിൽ അത് ഉപയോഗിക്കുകയും കാണുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത്. അതിലെ വ്യാഖ്യാനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മുടെ ക്ലബ് ഹൗസ് വേദികളിൽ ഇങ്ങനെ അല അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ക്രിസ്ത്യൻ ചർച്ച് അതിനെപ്പറ്റി ഒരു റൂം ഇടണം, അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് വെളിപ്പെടുത്തണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അത് നിശ്ചയമായിട്ടും അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയല്ല, ഇത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുള്ള ഒരു ദൈവോചന ഭാഗമാണ് റോമാലേഖനം 9. നമുക്കറിയാമല്ലോ നാച്ചുറലായിട്ട് യാക്കോബിനെ തെരഞ്ഞെടുത്തു, യേശാവിനെ ദ്വേഷിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു നാച്ചുറൽ റീസൺ കൂടെ ദൈവത്തിൻ്റെ വചനം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ അത് എഴുതിയിരിക്കുന്ന ഭാഗത്തുകൊണ്ട്, അതുപോലെ തന്നെ എബ്രായർ കഴുന്ന ലേഖനം 9:12 വ്യക്തമായിട്ട് ഒരു ഊണിന് വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ആ അവനെ പോലെ യേശാവിനെ പോലെ അഭക്തനും ആകാതിരിക്കുക. അപ്പൊ അവൻ്റെ ദൈവം മുൻനിർണയിച്ചോ മുൻനിയമിച്ചോ അല്ലെങ്കിൽ ദൈവം അങ്ങനെ ആകട്ടെ എന്ന് അവനെ ശപിച്ചോ എന്നുള്ളതല്ല, അവന് ഒന്നല്ല പല അവസരങ്ങൾ ലഭിച്ചിട്ട് പുറംകാലു കൊണ്ട് തട്ടിക്കളഞ്ഞ ഒരുത്തരാണ് ആ ഒരു അവസാനത്തിലേക്ക് എത്തിയത് എന്നും കൂടെ നമ്മൾ ഓർത്തിരിക്കാനും നമുക്ക് മാർഗനിർദ്ദേശമായി തീരാനും തക്കവണ്ണം ചില കാരണങ്ങളും കൂടെ മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിലുള്ള ചില കാരണങ്ങളും കൂടെ ചില ഭാഗത്തൊക്കെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കടിച്ചാൽ അത് വിഴുങ്ങാൻ കഴിയാത്ത ചില കട്ടിയുള്ള കാര്യങ്ങളായിട്ടല്ല, നമുക്ക് നാച്ചുറലായിട്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളായിട്ട് തന്നെയാണ് അത് വചനത്തിൽ അവതരിപ്പിക്കപ്പെട്ടേക്കുന്നത് എന്ന് പറയാം. ഞാൻ ഈ ഭാഗത്ത് നിന്ന് ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഇസ്കരിയാവല്ലാത്ത അത് ദൂത. അപ്പം കർത്താവ് അത് അവനെ തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുത്തതിൻ്റെ കാര്യത്തെ പറ്റി പറഞ്ഞപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒറ്റ വാക്കിൽ അത് സോവറിനിറ്റി ആണ് എന്ന് പറഞ്ഞു ഇനി നിങ്ങളാരും മിണ്ടണ്ട എന്ന് പറയാമെങ്കിൽ തന്നെ അവനും അവസരങ്ങൾ ലഭിച്ചു, മറ്റുള്ള ശിഷ്യന്മാർക്ക് ലഭിച്ചതുപോലെ അവസരങ്ങൾ ലഭിച്ചു. ഇതെല്ലാം ലഭിച്ച വ്യക്തി തന്നെയാണ്, ഒരു നിലയ്ക്ക് പറഞ്ഞാൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു, കർത്താവ് കൂടുതൽ അവനെ ട്രസ്റ്റ് ചെയ്തു, പണസഞ്ചിയും കൂടെ അവൻ്റെ കയ്യിലോട്ട് കൊടുത്തു എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന കാര്യമാണ്. നോക്കിയാട്ടെ, ഇത് അടുത്ത നമ്മൾ വായിക്കുന്ന ഈ 12 അപ്പോസ്തലന്മാരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചത് എന്തെന്നാൽ, ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണങ്ങളിൽ കടക്കാതെയും ഇസ്രയേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ. ഇത് കഴിഞ്ഞ വർഷം വളരെ വിവാദമാക്കിക്കൊണ്ടിരുന്ന ഒരു ദൈവവചന ഭാഗമാണ് എന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. കാരണം കർത്താവ് ജാതികൾക്ക് വേണ്ടി വന്നിട്ടില്ല, ജാതികളെ സ്നേഹിക്കുന്നില്ല, ശിഷ്യന്മാരോട് ജാതികളുടെ അടുക്കൽ പോകാൻ പറഞ്ഞില്ല. പിന്നെ അബ്രഹാം പാസ്റ്റർ പറഞ്ഞ പോലെ ശിഷ്യന്മാരുടെ ചില തിരിഞ്ഞുകളി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവരും സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് അധികമായിട്ട് അവരിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. എന്നാൽ കർത്താവ് അങ്ങനെ പറഞ്ഞോ അത് നമുക്കറിയാമല്ലോ. ദൈവത്തിൻ്റെ വചനത്തെ പൗലോസ്ലിയ ലേഖനം എഴുതുമ്പോൾ റോമർ കഴുന്ന ലേഖനം 1-ാം അധ്യായത്തിലും അവസാനം അതിൻ്റെ എനിക്ക് തന്നെ 2-ാം അധ്യായത്തിലുമാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്. അവിടെ ദൈവത്തിൻ്റെ നീതി ലഭിക്കുന്നത് ആദ്യം യഹൂദനും പിന്നെ യവനനും ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തല്ലുകൊള്ളുന്ന കാര്യം പറയുമ്പോഴും
രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നവരുടെ കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ അവൻ എന്ന് ലഭിക്കും. അപ്പം എന്തുകൊണ്ടാണ് ഈ ആദ്യം യഹൂദനും എന്ന് പറയുന്നതിൻ്റെ കാരണം പല പ്രാവശ്യം നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അബ്രഹാമിനെ തിരഞ്ഞെടുക്കുകയും അബ്രഹാം മുഖാന്തരം അനേക വാഗ്ദത്തങ്ങളും ന്യായപ്രമാണവും ഒക്കെ നൽകി. എന്നാൽ ആ വാഗ്ദത്തങ്ങളുടെയും ന്യായപ്രമാണത്തിൻ്റെയൊക്കെ ആകെത്തുക എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു ഈ അബ്രഹാമിൻ്റെ പുത്രനായിട്ട് ഈ ലോകത്തിൽ ജനിക്കുകയും അങ്ങനെ ദൈവത്തിൻ്റെ ഈ രക്ഷ, ആത്മരക്ഷ, സൗജന്യമായ രക്ഷ അത് സകല ലോകത്തിന് ലഭിക്കുകയും എല്ലാവരും നിത്യതയ്ക്ക് വേണ്ടി ഓഹരിക്കാരാകുകയും അതിന് പാത്രീഭൂതരായി തീരുകയും ചെയ്യും എന്നുള്ള നിലയിലാണ്. അപ്പം എന്നാൽ ഈ ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും വ്യാഖ്യാനം എന്ന് പറഞ്ഞതുപോലെ കുറെ ആൾക്കാർ ഈ പഠിച്ച് സുവിശേഷത്തെ കമ്പാർട്ട്മെന്റലൈസ് ചെയ്ത് അത് കർത്താവ് പറഞ്ഞത് ചിലർ പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് രാജ്യത്തിൻ്റെ സുവിശേഷമാണ് വായിക്കുന്നത്, അതുപോലെ ഈ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞേക്കുന്നത് രാജ്യത്തിൻ്റെ സുവിശേഷമാണ്, അത് നമ്മൾ ഈ പറയുന്ന സുവിശേഷമല്ല, യേശുക്രിസ്തു മുഖാന്തരം കൃപയാലുള്ള സുവിശേഷമല്ല, യേശുക്രിസ്തു മുഖാന്തരം കൃപയാലുള്ള സുവിശേഷം അല്ലെങ്കിൽ പിന്നെ അതിനെ സുവിശേഷമെന്ന് വിളിക്കാൻ പറ്റുമോ? അപ്പം ഈ നമ്മൾ ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമായി നമ്മൾ പരിഗണിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ തന്നെ അത് അടിസ്ഥാനപരമായ സത്യത്തിന് കോട്ടം വരാത്ത നിലയിൽ വേണം ഈ വ്യാഖ്യാനം പോകാൻ, അല്ലെങ്കിൽ ഈ യേശുക്രിസ്തു മുഖാന്തരമുള്ള സുവിശേഷമല്ലാതെ വേറെ പല സുവിശേഷങ്ങളും ഉണ്ട് എന്നൊക്കെ പറയേണ്ടിയ ഗതികേട് ചിലപ്പം വരും. അത് ദൈവവചന പ്രകാരം യോഗ്യമല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതാ, അതിലും വ്യത്യാസപ്പെടുന്നവർ കാണും. കാരണം ഈ ലോകത്തെ ദൈവം ഈ ലോകത്തിൻ്റെ ലംഘനങ്ങളെ കണക്കിടാതെ യേശുക്രിസ്തു മുഖാന്തരം തന്നോട് നിരപ്പിച്ചു പോകുന്നു. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഏത് കാലഘട്ടമാകട്ടെ, ഏത് സമയമാകട്ടെ, യേശുക്രിസ്തു മുഖാന്തരം അല്ലാതെ അല്ലെങ്കിൽ അവൻ്റെ കാൽവരി മരണത്തിൽ നിഴലായിട്ടുള്ള വിശ്വാസത്തിലൂടെയെങ്കിലും അല്ലാതെ കർത്താവ് ആരെയും തന്നോട് നിരപ്പിച്ചിട്ടില്ല. യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥനെ ദൈവത്തെയും മനുഷ്യനെയും സംബന്ധിപ്പിക്കാൻ ബന്ധിപ്പിക്കാനായിട്ട് ഉള്ളൂ എന്നുള്ളതും, യേശുക്രിസ്തു എന്ന ഏക വഴിയെ രക്ഷയ്ക്കായി ഉള്ളൂ എന്നുള്ളതും ദൈവത്തിൻ്റെ വചനം അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. അതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ അത്രയും പറഞ്ഞാൽ അതിനെ ഇവിടെ വിടുക, കാരണം സമയം മുന്നോട്ട് പോകുന്നല്ലോ. നമുക്കറിയാം ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പം, ഇവിടെ നമ്മൾ വായിക്കുമ്പം ഇത് തൻ്റെ ശുശ്രൂഷയുടെ പ്രാരംഭ നാളുകളിൽ കർത്താവ് പ്രസംഗിക്കാനായിട്ട് പോകാനിരുന്ന ഗ്രാമങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും മുന്നോടിയായിട്ട് തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നതാണ് കാണുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം വായിക്കുമ്പോൾ 12 പേരെ അയക്കുന്നതും തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ 70 പേരെ അയക്കുന്നതും നമ്മൾ വായിക്കുന്നുണ്ട്. അന്നേരമൊക്കെ ഇതുപോലുള്ള ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് പോലെ നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങൾ പൊക്കണവും മടിശീലയിൽ പൊന്നും ഒന്നും എടുക്കണ്ട, വേലക്കാരൻ തൻ്റെ ആഹാരത്തിന് യോഗ്യമാണല്ലോ എന്ന് പറഞ്ഞ് അവരെ ആ നിലയിൽ എൻകറേജ് ചെയ്ത് വിടുന്നത് കാണുന്നുണ്ട്. എന്നാൽ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം വായിക്കുമ്പോൾ വായിക്കുന്നുണ്ട്, ഇതിനു മുന്നേ ഞാൻ നിങ്ങളെ ഇതൊന്നും ഇല്ലാതെ വിട്ടപ്പോൾ നിങ്ങൾക്ക് വല്ലോ കുറവും ഉണ്ടായോ? അതുകൊണ്ട് ഇപ്പം ഞാൻ നിങ്ങളെ അയക്കുകയാണ്, എല്ലാം എടുത്തോ, ആവശ്യമുള്ളതിനൊക്കെ എടുത്തോ, ലോകത്തിൻ്റെ അറ്റത്തോളവും നിങ്ങളെൻ്റെ സാക്ഷികളാകുക, സകല ജാതികളോടും ഈ സുവിശേഷം പ്രസംഗിക്ക്. ലൂക്കോസിൻ്റെ 24-ാം അധ്യായത്തിൽ വായിക്കുന്നു, അവിടെ കാണുന്നത് ഈ മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി ലോകത്തിൻ്റെ അറ്റത്തോളം പ്രസംഗിക്കേണ്ടതാകുന്നു എന്ന് പറയുന്ന ദൈവവചന ഭാഗവും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ മത്തായിയുടെ ഇവിടെ പറയുന്ന ഈ വാക്യവും പിടിച്ചുകൊണ്ട് ആരും ഇരിക്കണ്ട, അത് കർത്താവ് തൻ്റെ വചനത്തിൽ അബ്രഹാമിനും തുടർന്നുള്ള ദൈവഭക്തന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും പ്രവാചകന്മാർ മുഖാന്തരം ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും ഒക്കെ വാഗ്ദത്തം ചെയ്തതുപോലെ ഇതാ നിങ്ങൾ കാത്തിരുന്ന മശിഹ വന്നിരിക്കുന്നു എന്ന് അനൗൺസ് ചെയ്യാനുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് അവിടെ നടന്നത്. അല്ലാതെ ജീവിതകാലത്തൊരിക്കലും ജാതികളോട് സുവിശേഷം അറിയിക്കരുത് എന്നുള്ളതല്ല. കാരണം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ക്രിസ്തുവിനെ കുറിച്ചുള്ള ആ പ്രവചന ഭാഗങ്ങൾ വായിക്കും. ജാതികൾക്ക് പ്രകാശമായി വരുന്ന ഒരു വ്യക്തിയാണ് കർത്താവെന്നും അത് അങ്ങനെ തന്നെയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ഒരു പ്രവചനത്തിലല്ല, പഴയ നിയമ പ്രവചന പല സ്ഥലങ്ങളിൽ അത് അദ്ദേഹത്തെ പറ്റി പറയപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെയല്ല എന്ന് വാദിക്കാനായിട്ട് കഴിയത്തില്ല. പിന്നെ ഇവിടെക്കുന്ന വേറെ ചില ദൈവവചന ഭാഗങ്ങളാണ് ഗലാത്യർക്ക് എഴുതുന്ന ലേഖനം 4:4. അവിടെ പറയുന്നത് ന്യായപ്രമാണത്തിനും കീഴുള്ളവരെ രക്ഷിക്കാനായിട്ട് അവൻ ന്യായപ്രമാണത്തിനും കീഴുള്ളവനായി ജനിച്ചു എന്ന് നമ്മൾ വായിക്കുമ്പം പെട്ടെന്ന് ഈ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ
എന്ന് നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു. അപ്പോൾ യഹൂദന്മാരെ ഉദ്ദേശിച്ച് മാത്രമാണോ ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ നാം എന്ന് പറയേണ്ട വാക്ക് തന്നെ, നാം എന്ന് പറയുമ്പം അവിടെ ആ ജാതികൾ കൂടെ കൂടുതൽ ജാതികളുള്ള ഒരു സ്ഥലമായിരുന്നു ഈ ഭാഗങ്ങളെല്ലാം എന്നും, അതുകൊണ്ട് ജാതികളും കൂടെ ഈ സഭയിൽ യഹൂദന്മാരെക്കാൾ ഔട്ട് നമ്പർ ചെയ്യുന്നത് പോലെ ഉണ്ടായിരുന്നു എന്നുള്ളതും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് അവിടെ ഉപയോഗിച്ചേക്കുന്ന ഒരു വാക്കാണ് ലോകത്തിൻ്റെ പ്രാഥമിക പാഠങ്ങൾ. അപ്പോൾ ഈ ലോകത്തിൻ്റെ പ്രാഥമിക പാഠങ്ങൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്താ? ആദിപാഠങ്ങൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്താ? കൊളോസ്യർക്കുന്ന ലേഖനത്തിലും അത് ഉപയോഗിച്ചേക്കുന്നത് നമുക്ക് കാണാം. എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ന്യായപ്രമാണം എന്ന് പറയുന്നത് ഈ യഹൂദന്മാർക്ക് കൊടുത്ത ന്യായപ്രമാണം എന്നുള്ളത് മാത്രമല്ല, മനസാക്ഷിയിലോ മറ്റേതെങ്കിലും രൂപത്തിലോ ഇന്ന കാര്യം ചെയ്യണം ഇന്ന കാര്യം ചെയ്യരുത് എന്ന് ബോധ്യം ലഭിച്ച വ്യക്തികൾ എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. വേറൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ആദിപാഠങ്ങൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? അർത്ഥം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ പാപത്തിൻ്റെ ശക്തി കുടികൊള്ളുന്നുവെന്നും ഈ പാപത്തിൻ്റെ ശക്തി കുടികൊള്ളുന്നു എന്നുള്ള സത്യം പരിഗണിക്കാതെ നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അതുപോലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നീ പൂർണ്ണതയിലെത്തും എന്ന് പഠിപ്പിക്കുന്ന രീതിയാണ് ഇതിന് ആദിപാഠങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ആദിപാഠങ്ങൾ എന്ന് പറയുന്നത് കൊല ചെയ്യരുത് ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുക, എന്നാൽ അത് അവിടെ കൺസിഡർ ചെയ്യുന്നില്ല ഈ ആർക്കാണോ ഇത് കൊടുക്കുന്നത് അവൻ്റെ ഉള്ളിൽ പാപസ്വഭാവം കുടികൊള്ളുന്നെന്നും അവൻ്റെ ജഡത്താലുള്ള ബലഹീനത അവൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് അവരത് നിവർത്തിപ്പാൻ കഴിയുകയില്ല എന്നും മനസ്സിലാക്കാതെ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ന്യായപ്രമാണം കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താണ്? അത് മനുഷ്യൻ്റെ കുറവ് മനസ്സിലാക്കാനാണ്, അല്ലാതെ മനുഷ്യനെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. കാരണം ന്യായപ്രമാണത്തിന് ചെയ്യാൻ കഴിയാഞ്ഞതിന് സാധിപ്പാൻ തൻ്റെ പുത്രനെ പാപജടത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും മരിച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു, യേശുവിൻ്റെ ജഡത്തിൽ പാപത്തിന് ശിക്ഷ വിധിച്ചു. അത് ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന് നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ റോമർ കഴുത ലേഖനത്തിൽ വ്യക്തമാക്കി അത് പറഞ്ഞേക്കുക. രണ്ടാം ഒന്നാം അധ്യായത്തിൽ മനസാക്ഷിയിൽ വെളിപ്പെട്ടവരെ കുറിച്ച് പറയുന്നു, രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പം മോറലിസ്റ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിൽ ന്യായപ്രമാണത്തിൽ നല്ല ഏതെങ്കിലും നിലയിലുള്ള നമുക്കറിയാം ന്യായപ്രമാണത്തിന് സമാനമായിട്ട് തന്നെ ആ സമയത്ത് തന്നെ വേറൊരു പ്രമാണം വന്ന് ഹമ്മുറാബിയുടെ നിയമസംഹിത ഉണ്ടായിരുന്നു. തുടർന്നുള്ള പല ജാതികളായിട്ടുള്ള പല സമൂഹങ്ങളിലും ഇതുപോലുള്ള ചില അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെയുള്ള ചില നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ നിലനിന്നിരുന്നത് നമുക്കറിയാം. അപ്പം ഇങ്ങനെ നിലനിന്ന എല്ലാ സമൂഹങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ രണ്ടാം അധ്യായം തുടങ്ങുന്നത്. എന്നാൽ രണ്ടാം അധ്യായത്തിൻ്റെ പകുതിക്ക് ശേഷം സ്പെസിഫിക്കായിട്ട് യഹൂദന്മാരെ കോൺസെൻട്രേറ്റ് ചെയ്ത് അവരെ ഉദ്ദേശിച്ച് പറയുന്ന ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നിട്ടാണ് അവിടെ താഴെ പറയുന്നത് അങ്ങനെ എല്ലാ വായുമടഞ്ഞ് 3:9 അങ്ങനെ എല്ലാ വായുമടഞ്ഞ് എല്ലാവരും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടതത്രേ. എന്നിട്ട് പറയുക കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയാൽ നമുക്ക് എല്ലാ നാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദൻ്റെയും യവനൻ്റെയും ഈ പറഞ്ഞ ജാതികളുടെയും മനസാക്ഷിയിൽ വെളിപ്പെട്ടവൻ്റെയും മോറലിസ്റ്റുകളുടെയും എല്ലാം അവരെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പം ഇപ്പം ഈ നിലയിൽ മനുഷ്യൻ്റെ ഉള്ളിൽ പാപത്തിൻ്റെ ശക്തിയുണ്ട് അതിന് നീക്കം വന്നാലേ അവന് പ്രമാണങ്ങൾ അനുസരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ആ സത്യം മനസ്സിലാക്കാതെ നൽകപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ കൂട്ടത്തിൽ ന്യായപ്രമാണത്തെയും കൂടെ കൂട്ടാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില തുടരുത് പിടിക്കരുത് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളെയൊക്കെയാണ് അതിലും പറയപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമം അങ്ങനെയല്ല, ആ നിലയിൽ നൽകപ്പെട്ട ഒരു നിയമവുമല്ല. കാരണം മനുഷ്യൻ്റെ ഉള്ളിലുള്ള പാപത്തിൻ്റെ പരിഹാരം വരുത്തുകയും അവനെ ഗ്രസിച്ചിരിക്കുന്ന പാപ സ്വഭാവത്തിൽ നിന്ന് അവനെ ദൈനംദിനം വിടുവിക്കുകയും ചെയ്യുന്ന വിശുദ്ധീകരണവും കൂടെ നൽകിയിട്ടാണ് പറയുന്നത് മോനെ നീ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് പറയും. ന്യായപ്രമാണത്തിൻ്റെ സ്റ്റാൻഡേർഡിലല്ല, അതിനേക്കാളും എത്രയോ ഉന്നതമായ സ്റ്റാൻഡേർഡിൽ ചെയ്യരുതെന്നല്ല പറഞ്ഞേക്കുന്നത്. ഈ മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലായല്ലോ, നീ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് പോലും നിൻ്റെ ഉള്ളിലുണ്ടാകരുത്, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് പോലും നിൻ്റെ ഉള്ളിലുണ്ടാകരുത് നിനക്കുണ്ടാകരുത്. ആ നിലയിൽ ആ പാപത്തിൽ നിന്നുള്ള വിശുദ്ധീകരണം ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. പരിശുദ്ധാത്മ ശക്തിയാൽ നമുക്കത് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ നൽകപ്പെട്ടിരിക്കുന്നത് പറയപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ നേടേണ്ടതിന് എന്ന് പറയുമ്പോൾ കേവലം യഹൂദന്മാരെ എന്ന് അല്ല ഉദ്ദേശിക്കുന്നത്. പൊതുവെ അതുകൊണ്ട് ആ ലോകത്തിൻ്റെ ആദിപാഠങ്ങൾക്ക് സംബന്ധിച്ച് നമ്മൾ കീഴ്പ്പെട്ടിരുന്നു, എന്നാൽ കർത്താവ് അതിൽ നിന്നൊക്കെ നമ്മളെ വിടുവിച്ചു എന്ന് പറയുമ്പം അത് ക്രിസ്തു മരിച്ചത് ന്യായപ്രമാണത്തിന് കീഴുള്ളവർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്നുള്ള ഒരു അർത്ഥത്തിലല്ല. ഇതുപോലുള്ള പ്രാഥമികമായി പിന്നെയും പിന്നെയും ചെയ്യാൻ ശ്രമിക്കും തോറും പരാജയപ്പെടുന്ന
നിയമത്തിന്റെ അങ്ങനെയുള്ള രീതിയിൽ കാര്യങ്ങളെ ഫോളോ ചെയ്യുന്ന എല്ലാവരെയും അതിൽ നിന്ന് വിടുവിക്കാനും അതിൽ നിന്ന് വിലയ്ക്ക് വാങ്ങാനും തക്കവണ്ണം അവരെ അതിൽ നിന്ന് മോചിപ്പിച്ച പരിശുദ്ധാത്മ ശക്തിയാൽ അവരെ നിത്യതയ്ക്ക് ഓഹരിക്കാരാക്കി തീർക്കുന്ന ഒരു നിലയിലേക്കാണ് കർത്താവ് നമ്മളെ വിളിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ജാതികൾക്ക് വേണ്ടി മാത്രമാണ് കർത്താവ് വന്നത്, സുവിശേഷം അറിയിച്ചത് എന്നൊക്കെ പറയുന്നതിന് ഒരു കഴമ്പുമില്ലാത്ത വാദമാണ്. എന്നാൽ അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ന് വരെ നമ്മൾ ഇങ്ങനെ ഒരു ആർഗ്യുമെന്റ് വെച്ചു, ഈ ക്ലബ് ഹൗസിൽ ആർക്കെങ്കിലും അതിനെ നിഷേധിക്കാൻ പറ്റിയിട്ടുണ്ടോ, ഈ വാക്യത്തിന് വല്ലതും പറയാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ഇങ്ങനെ സ്വയം വീമ്പിളക്കിക്കൊണ്ട് ദിവസവും ഇരിക്കുന്നത് നമുക്ക് കാണാം. അതൊക്കെ വെറും വീമ്പ് പറച്ചിൽ മാത്രമാ, ദൈവത്തിന്റെ വചനത്തിൽ ഒരു സ്ഥാനവുമില്ല. റോമർ കഴുതലേഖനം 4-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരും, 3-ാം അധ്യായം അവസാന ഭാഗത്ത് വരുമ്പോൾ നമ്മൾ വായിക്കുന്നു, ഈ ദൈവം യഹൂദന്മാരുടെ മാത്രം ദൈവമോ ജാതികളുടെയും ദൈവം അല്ലയോ എന്ന് ചോദിക്കുന്നത് സ്പെസിഫിക് ആയിട്ട് നമുക്ക് കാണാം. വിശ്വാസത്താൽ യഹൂദന്മാരെയും അതുപോലെ തന്നെ ജാതികളെയും ഒരുപോലെ കർത്താവ് നീതീകരിക്കുന്നു എന്നാണ് അവിടെ ആ ഭാഗ 3-ാം അധ്യായത്തിലെ ലാസ്റ്റ് വാക്യമായി ഇവിടെ ഓർക്കുന്നില്ല. അതിന്റെ 3-ാം അധ്യായം 29-ാം വാക്യം, അല്ല ദൈവം യഹൂദന്മാരുടെ മാത്രം ദൈവമോ ജാതികളുടെയും ദൈവമല്ലയോ? അതെ, ജാതികളുടെയും ദൈവമാകുന്നു ദൈവം ഏകനല്ലോ. അവൻ വിശ്വാസം മൂലം പരിച്ഛേദനക്കാരെയും വിശ്വാസത്താൽ അഗ്രചർമ്മികളെയും നീതീകരിക്കുന്നു എന്ന് അവിടെ എഴുതിയേക്കാം. അപ്പം ഈ പറയുന്ന ആർഗ്യുമെന്റുകളൊക്കെ മനുഷ്യനെ ഓരോരോ വചനങ്ങൾ എടുത്ത് കോട്ടിമാട്ടി അവരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടി എന്നല്ലാതെ എന്തോ ഇതിനൊക്കെ പറയുന്നത്. അപ്പം അത് നമ്മൾ അവിടെ വിടുക. ഇനി കൂടുതൽ ആഗ്രഹമുള്ളവർ ചോദ്യങ്ങളൊക്കെ പിന്നെ ചോദിച്ചാൽ അതിന് ഉത്തരം പറയാം. നോക്കിയാട്ടെ, ജാതികളുടെ അടുക്കൽ പോകാതെയും ശമരിയരുടെ പട്ടണത്തിൽ കടക്കുക. കാരണം പ്രാഥമികമായ സുവിശേഷം വന്നപ്പോൾ പ്രാഥമികമായ പരിഗണന യഹൂദന്മാർക്കാണ് ലഭിച്ചത്. എന്നാൽ കർത്താവ് ഈ സമയം കൊണ്ട് ശമരിയയിൽ പലവട്ടം പോയി കഴിഞ്ഞു. കർത്താവ് യെരുശലേമിലേക്ക് പോവുകയും വരികയും ചെയ്യുമ്പോഴും ശമരിയക്കാരി സ്ത്രീയോട് പറയുമ്പോഴും അവിടെ പലരും രക്ഷിക്കപ്പെട്ടതും ഇതിനോടകം നമ്മൾ മിനിഞ്ഞാന്ന് ചിന്തിച്ചതുപോലെ ജാതികളുടെ ചില വ്യക്തികളുടെ അടുത്ത് ചെല്ലുകയും ഇസ്രയേലിൽ പോലും ഇങ്ങനെയുള്ള ഇത് നടന്നിട്ടില്ല എന്ന് പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നും കൂടെ ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കണം. അല്ലാതെ ഞാൻ യഹൂദനാണ് എൻ്റെ അടുത്തേക്ക് ആരും വരണ്ട, എന്നെ ആരും തൊടണ്ട, എന്നോട് ആരും മിണ്ടണ്ട എന്ന് പറഞ്ഞ് നടന്ന വ്യക്തിയല്ല. അവരുടെ അടുത്ത് പോയി അവിടെ പോയി ഭക്ഷണം കഴിച്ചു, അവരോട് സംസാരിച്ചു, അവർ പലരും രക്ഷിക്കപ്പെട്ടു, ജാതികൾ രക്ഷിക്കപ്പെട്ടു, ശമരിയക്കാർ രക്ഷിക്കപ്പെട്ടു, ഇതാ മശിഹയെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് അവർക്കൊക്കെ സന്തോഷമായി. ഇതൊക്കെ നമ്മൾ വായിക്കുന്ന ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഇത് നമ്മൾ വായിക്കുന്നത്. അവരോട് പറയുക, പ്രാഥമികമായിട്ട് നിങ്ങൾ പോകേണ്ടത് ഈ ഭവനങ്ങളിലേക്ക് പോയി ഈ സുവിശേഷം നമ്മൾ ആറ്റുനോറ്റ് കാത്തിരുന്ന മശിഹയ്ക്ക് വേണ്ടി കാത്തിരുന്ന ആ മശിഹ വന്നിരിക്കുന്നു എന്നുള്ള സദ്വാർത്ത നിങ്ങൾ അവരോട് അറിയിക്കണം. അതൊരു നിവർത്തീകരണം കൂടെ. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാം കർത്താവ് അവിടെ പറയുന്ന കാര്യമെന്ന് പറയുമ്പം ഓൾറെഡി അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തക്കാരോ അവനെ കൈക്കൊണ്ടില്ല എന്ന് നമുക്ക് പറയത്തക്കവണ്ണം കർത്താവിനെ അവർ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. ഈ മശിഹയെ ഞങ്ങൾക്ക് വേണ്ട, ഈ കർത്താവിന് ഞങ്ങൾക്ക് വേണ്ട എന്നവര് പൂർണ്ണമായി തള്ളിക്കളഞ്ഞ ഒരു സാഹചര്യത്തിൽ കർത്താവിന്റെ ക്രൂശീകരണത്തിന് തൊട്ടു മുന്നെയാ കർത്താവ് പറയുന്നത്, ഞാൻ നേരത്തെ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, എന്നാൽ ഇതാ ഞാനത് അമെൻഡ് ചെയ്യുക. നിങ്ങളിനിയും നിങ്ങൾ പൊക്കണം എടുത്തോ ഇത് എടുത്തോ, നിങ്ങൾ ലോകാവസാനത്തോളവും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, ലോകത്തിന്റെ അറ്റത്തോളവും നിങ്ങൾ എൻ്റെ സാക്ഷികളാകണം എന്ന് പറയുന്നതൊക്കെ നമുക്ക് കാണാമല്ലോ. അപ്പൊ തന്നെ കർത്താവ് ഇതിനെ മാറ്റിക്കഴിഞ്ഞു. കർത്താവാണ് ഇത് പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾ സുവിശേഷം ഇവരോട് മാത്രമേ പറയാവൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ കർത്താവ് ഇത് മാറ്റിയല്ലോ. ലോകാവസാനത്തോളം എല്ലാ ജാതികളോടും സുവിശേഷം അറിയിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട. ഇത്തരം വിഡിത്തങ്ങൾ കേട്ട് ബിരുദം നഷ്ടപ്പെടാതിരിക്കണം എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. നോക്കിയാട്ടെ, 2-ാമത് അവിടെ കാണുന്നത് നിങ്ങളെ സൗഖ്യമാക്കുന്നു, അതിനുള്ള അധികാരം കർത്താവ് കൊടുത്തു. അപ്പൊ സാധാരണ ഇപ്പൊ നമുക്കറിയാവല്ലോ, നമ്മളൊരു ഓഫീസിലൊക്കെ കയറി ചെല്ലുമ്പോൾ നിസ്സാരരായിട്ടുള്ള ചില മനുഷ്യരൊക്കെ ചില ചെയറിലൊക്കെ ഇരിക്കുന്ന കാണാം. നമുക്ക് ചിലപ്പോൾ തോന്നും അവരെക്കാളും കാര്യങ്ങളിലെ അറിവും അവഗാഹമായ ജ്ഞാനവും അല്ലെങ്കിൽ ഇംഗ്ലീഷ് പരിജ്ഞാനവും ഒക്കെ നമുക്കുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. എന്നാൽ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം നമ്മളെ അവരിൽ നിന്ന് വിഭിന്നനാക്കുന്നത് അവരിൽ ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള അധികാരമാണ്. അവരാ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ അവർക്കൊരു അധികാരമുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ശ്രേഷ്ഠത കൊണ്ടൊന്നുമല്ല നമ്മുടെ കഴിവുമല്ല പല കാര്യവും ചെയ്യുന്നത്, സ്വർഗത്തിനുള്ള അധികാരം അവർക്ക് നൽകപ്പെട്ടു. അവർ ഭൂതങ്ങളെ പുറത്താക്കാനും തന്നോടുകൂടെ ഇരിക്കാനും ഭൂതങ്ങളെ പുറത്താക്കാനും സുവിശേഷം പ്രസംഗിക്കാനും എന്ന് അവരെ തിരഞ്ഞെടുത്തപ്പോൾ തന്നെ അവരുടെ അപ്പോയിൻമെൻ്റ് ഓർഡറിൽ തന്നെ പറഞ്ഞേക്കുന്നത് പോലെ കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ,
സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചത് സൗജന്യമായി എന്നെ വളരെ ചിന്തിപ്പിക്കുന്ന ഒരു ഭാഗമാണ് അത്. ഈ സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചത് ഇംഗ്ലീഷിലൊരു പാട്ടുണ്ടല്ലോ, ഫ്രീലി ഫ്രീലി യു ഹാവ് റിസീവ്ഡ് ആൻഡ് ഫ്രീലി ഫ്രീലി യു ഗീവ്. ഗോ ഇൻ മൈ നെയിം ആൻഡ് ബിക്കോസ് യു ബിലീവ് ആൻഡ് അതേഴ്സ് വിൽ നോ ദാറ്റ് ഫ്രീലി ഫ്രീലി യു ഹാവ് റിസീവ്ഡ് ഫ്രീലി ഫ്രീലി ഗീവ്. Go in my name and because you believe others will know that early. പാട്ടുകളൊക്കെ ഇങ്ങനെ മറന്നു മറന്നു പോവുക. അപ്പൊ സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചത് സൗജന്യമായി മടിശീലയും പൊക്ക ഇതൊന്നും എടുക്കരുത് എന്ന് പറയുന്നത്. നമുക്ക് നാളെ തുടർന്ന് കർത്താവ് കൊടുക്കുന്ന നിർദ്ദേശങ്ങള് നമുക്ക് വായിക്കാമല്ലോ. ഈ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അവനെ അവൻ്റെ ഈ സുവിശേഷവും അവൻ്റെ ഈ തെരഞ്ഞെടുപ്പും അവ ദൈവദാസം പറഞ്ഞ പോലെ തന്നെ ഈ അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുത്ത പോലെ തന്നെ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തതാണ്. ആ വലിയ ആ ഭാഗ്യമോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം.